എല്ലാവർക്കും ഗൾഫ് കിച്ചന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ക്രാബ് റോസ്റ്റ് ആണ്. അപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിന്റെ കൂടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. ഇതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1/2 കിലോ ഞണ്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത 1/2 കിലോ ഞണ്ട്, പച്ചമുളക്, കറിവേപ്പില, 1.5 കഷ്ണം തക്കാളി, 3 സവാള നീളത്തിലരിഞ്ഞത്, എണ്ണ, ഉപ്പ്, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞത്. ആദ്യം നമുക്ക് ഞണ്ടൊന്ന് വേവിച്ചെടുക്കണം. പാത്രം അടുപ്പത്ത് വയ്ക്കുക, അതിലോട്ട് ഞണ്ടിട്ട് കൊടുക്കുക. അതുപോലെ അരിഞ്ഞു വെച്ച കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, അരിഞ്ഞു വെച്ച തക്കാളിയിൽ നിന്ന് കുറച്ച് തക്കാളി, അതുപോലെ സവാള, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഞണ്ടിനാവശ്യമായിട്ടുള്ള ഉപ്പ്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ 2 പച്ചമുളക് ഇതിലിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുക. അതുപോലെ ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി, ഞണ്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഞണ്ടിൻ്റെ ഉള്ളിലോട്ട് ഉപ്പും മുളകും ഒക്കെ പുളിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഞങ്ങളിങ്ങനെ വെള്ളത്തിലിട്ട് വേവിക്കുന്നത്. അതിനുശേഷം ഇത് അടച്ച് വെക്കുക. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് യോജിപ്പിച്ചു കൊടുക്കാം. വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി അടച്ചു വെക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് കുറച്ച് വെള്ളം കൂടി വറ്റാനുണ്ട്. ഈ വെള്ളം ഇതിൽ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. ഇനി അതിൽ നമുക്ക് മസാല റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് എണ്ണയിട്ട് കൊടുക്കുക. 3-4 ടേബിൾ സ്പൂൺ എണ്ണയിട്ട് കൊടുക്കാം. ഇനി ഈ ചൂടായ എണ്ണയിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ച സവാള ആഡ് ചെയ്യാം. സവാള നല്ലതുപോലെ വഴണ്ടി വരണം. ഇതിലോട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്യാം. ഒരു പച്ചമുളകും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാം. യോജിപ്പിക്കുക നല്ലതുപോലെ. സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ആഡ് ചെയ്യാം. ഞണ്ട് വേവിച്ചപ്പോൾ ഞങ്ങൾ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഓർത്തിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ഞങ്ങൾ മസാലയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യുക. അടച്ചു വെച്ചാൽ പെട്ടെന്ന് സവാള വഴണ്ടി കിട്ടും. തീ നല്ലതുപോലെ ചെറുതാക്കി സിമ്മിലാക്കി വയ്ക്കാം. സവാള നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് കരിയാണ്ടിരിക്കാൻ വേണ്ടി, പൊടികളൊക്കെ കരിയാണ്ടിരിക്കാൻ വേണ്ടി ഗ്യാസ് സിമ്മിലാക്കി കൊടുക്കണം. മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 മുതൽ 3/4 ടീസ്പൂൺ വരെ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം. ഇനി ഈ പൊടികളൊക്കെ ഇതിൽ കിടന്ന് നല്ലതുപോലെ മൂത്ത് വരണം, പച്ചച്ചുവ മാറണം. പൊടികളൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നല്ലതുപോലെ വെന്തുടയണം.
ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ തക്കാളി നല്ലതുപോലെ വെന്തടയും. 5 മിനിറ്റ് കഴിഞ്ഞ് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേവിച്ച് വെച്ച ഞണ്ടിട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചപ്പം കുറച്ച് വെള്ളം കൂടി ഉണ്ടായിരുന്നു, അതും കൂടി അതിലോട്ട് മിക്സ് ചെയ്യാം. അത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നല്ലതുപോലെ ഇത് യോജിപ്പിക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടി ഇത് അടച്ച് വെക്കണം. ഈ മസാലയൊക്കെ നല്ലതുപോലെ ഞണ്ടിൽ പിടിച്ച് വരണം. ഇതുപോലെ ഒരു ചെറിയ തീയിൽ ഒരു 8 മിനിറ്റ് കൂടി അടച്ച് വെക്കുക. ആ മസാലയൊക്കെ പിടിച്ച് വരട്ടെ. ഇടയ്ക്ക് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ 8 മിനിറ്റായി. ഇനി നമുക്കിത് തുറന്നിട്ട് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്.